ഈ ഒരു അടുത്തായി ലോഞ്ച് ചെയ്യാൻ പോകുന്ന കുറച്ച് മോട്ടോർ സൈക്കിളിന്റെ ഡീറ്റെയിൽസ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഓൾറെഡി നമുക്ക് ഇതിന്റെ സ്പൈ ന്യൂസും സ്പൈ ഇമേജും അങ്ങനെ പല കാര്യങ്ങളും ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ റീലും വീഡിയോസും ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് അതിന്റെ ലോഞ്ച് ഡേറ്റ്, അതുപോലെ തന്നെ അതിന്റെ കുറച്ചും ടെക്നിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഏറ്റവും ആദ്യമായിട്ട് പറയാൻ പോകുന്നത് ടി വി എസിന്റെ ഒരു നേക്കഡ് മോട്ടോർ സൈക്കിൾ ലോഞ്ച് ചെയ്യാൻ പോകുന്നു. ഇതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. BMW G310R ബേസ് ചെയ്തിട്ടുള്ള ടി വി എസിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഒരു നേക്കഡ് മോട്ടോർ സൈക്കിൾ. ചിലപ്പോൾ അപ്പാച്ചി 310 എന്ന് പറയുന്ന ഒരു മോഡൽ ആയിരിക്കാം. അപ്പോൾ നമുക്ക് അന്ന് ചെന്നൈയുടെ എമ്മമാറ്റ് റേസ് ട്രാക്കിലാണ് ഇത് ടെസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷനിൽ ചെറിയൊരു തെറ്റുണ്ടായിരുന്നു. അന്ന് കണ്ട ആ ഒരു ടി വി എസിന്റെ നേക്കഡ് മോട്ടോർ സൈക്കിൾ G310R ബേസ് ചെയ്തിട്ടുള്ള നേക്കഡ് മോട്ടോർ സൈക്കിളിന്റെ ടെസ്റ്റിംഗ് ആയിരുന്നില്ല എമ്മമാറ്റ് റേസ് ട്രാക്കിൽ നടന്നിരുന്നത്. അതിന്റെ TVA ഷൂട്ടായിരുന്നു. അപ്പോൾ ഉടൻ തന്നെ ഈ ഒരു മോട്ടോർ സൈക്കിൾ ലോഞ്ച് ഉണ്ടാവുമെന്നാണ് അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഈ ഒരു മാസം തന്നെ ലോഞ്ച് ഉണ്ടെന്നാണ് ഇപ്പോൾ ഫൈനലായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ന്യൂസ് എന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ ഇതിന് അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ എന്നാണ് ലോഞ്ച് ചെയ്യുന്നത് എന്നുള്ള കാര്യം നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇനി രണ്ട് മോഡലും ഒരുമിച്ച് ലോഞ്ച് ചെയ്യുമോ അങ്ങനെയുള്ള ഒരു ഡൗട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും ടി വി എസിന്റെ ഭാഗത്തു നിന്നും ഒരു പുതിയ നേക്കഡ് മോട്ടോർ സൈക്കിളും പുതിയ അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളും വരുന്നുണ്ട്. നമുക്കറിയാം BMWന്റെയും ടി വി എസിന്റെയും പാർട്ണർഷിപ്പിലാണ് ഈ ഒരു 310cc ആയിട്ടുള്ള മോട്ടോർ സൈക്കിൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. സോ BMWന്റെ മോഡൽസ് ടി വി എസിനും ടി വി എസിന്റെ മോഡൽസ് BMWനും ഇന്റർചേഞ്ച് ചെയ്യുന്ന ഒരു ടൈമാണ്. അപ്പോൾ അതിങ്ങനെ നടക്കുന്നുണ്ട്. ഇനി ടി വി എസിന്റെ ഭാഗത്തു നിന്നും ഈ ഒരു നേക്കഡ് മോട്ടോർ സൈക്കിളും അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളും വരുമ്പോഴുള്ള ഒരു ഗുണം എന്ന് പറയുന്നത് കുറച്ചുകൂടി അഫോർഡബിൾ ആയിട്ടുള്ള കുറച്ചുകൂടി ഫീച്ചേഴ്സ് ഒക്കെ ഉള്ള ഒരു മോഡലായിട്ടായിരിക്കാം ചിലപ്പോൾ ഈ പറയുന്ന നേക്കഡ് മോട്ടോർ സൈക്കിളും അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളും വരുന്നത്. എന്തായാലും നമുക്ക് കണ്ടറിയാം. ഇനി അടുത്തൊരു ന്യൂസ് എന്ന് പറയുന്നത് ടി വി എസ് ഒരു പുതിയൊരു അയൺ മൊബൈലിറ്റി എന്ന് പറയുന്ന ഒരു സിംഗപ്പൂർ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഇലക്ട്രിക് വെഹിക്കിൾ ഡെവലപ്പ് ചെയ്യുന്ന കമ്പനിയായിട്ട് ഒരു പാർട്ണർഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പ്രീമിയം ആയിട്ടുള്ള മോട്ടോർ സൈക്കിൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ടി വി എസ് ഈ ഒരു പാർട്ണർഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഫ്യൂച്ചറിലെ ടി വി എസ് കുറച്ചുകൂടിയും പ്രീമിയം ആയിട്ടുള്ള ഇലക്ട്രിക് വെഹിക്കിൾസ് കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. ഇനി അടുത്തൊരു ന്യൂസ് എന്ന് പറയുന്നത് യമഹയുടെ FCXന്റെ ലോഞ്ച് ഡേറ്റ് ആണ്. FCX മാത്രമല്ല, നമ്മൾ ഏറ്റവും ആദ്യം നമുക്ക് ന്യൂസ് കിട്ടിയപ്പോൾ FCXന് ഡ്യുവൽ ചാനൽ ആയിട്ടുള്ള ABS വരുന്നു, ഗോൾഡൻ ആയിട്ടുള്ള അലോയ് വീൽസ് വരുന്നു. അതിനോടൊപ്പം തന്നെ ഈ ഒരു FCXന്റെ ഷൂട്ട് നടന്നത് കേരളത്തിലുള്ള മൂന്നാർ, പിന്നെ കണ്ണൂരിലുള്ള മുഴപ്പിലങ്ങാടി ബീച്ച്, പിന്നെ ബാംഗ്ലൂർ, ഈ 3 സ്ഥലത്തായിരുന്നു. നമുക്ക് മുഴപ്പിലങ്ങാടി ബീച്ചിൽ നിന്ന് ചിലരെനിക്ക് മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കണ്ണൂർ വശത്തുള്ള കുറച്ച് റൈഡേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് എനിക്ക് ഫ്രണ്ട്സ് എന്ന് പറയുന്നത് നമ്മുടെ ടോക്ക് TV വഴി പരിചയപ്പെട്ട കുറച്ച് പേരാണ്. അവരെനിക്ക് മെസ്സേജ് ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു, ചേട്ടാ ഞങ്ങൾ ഈ FCXന്റെ ഷൂട്ടൊക്കെ മുഴപ്പിലങ്ങാടി ബീച്ചിൽ ചെയ്യുന്നതായിട്ട് കണ്ടു, പക്ഷേ ഫോട്ടോ എടുക്കാനായിട്ട് യമമോട്ടോ ഇന്ത്യയുടെ ആളുകൾ സമ്മതിച്ചില്ല. എന്തായാലും എനിക്ക് തരുന്ന സപ്പോർട്ടിന് ഞാൻ വളരെയധികം നന്ദി പറയാണ്. കാരണം നിങ്ങൾ എല്ലാവരും കൂടിയിട്ടാണ് നമ്മുടെ ഈ ഒരു ടോക്ക് TV എന്ന് പറയുന്ന ചാനലിൽ നല്ല രീതിയിൽ ഇതുപോലെ നല്ല രീതിയിലുള്ള ഒരു വീഡിയോസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നത്. സോ അതിന് വലിയൊരു താങ്ക്സ് പറയാണ്. അപ്പോൾ എന്തായാലും FCXന്റെ ഷൂട്ട് കേരളത്തിലായിരുന്നു മോസ്റ്റ് ഓഫ് ദി ഷൂട്ട് നടന്നത്. അപ്പോൾ FCXൽ വരുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞു, അലോയ് വീലും ഗോൾഡൻ കളർ ആയിട്ടുള്ള അലോയ് വീലും പിന്നെ ഡ്യുവൽ ചാനൽ ആയിട്ടുള്ള ABS ആണ്. അതല്ലാതെ വേറൊരു കാര്യവും യമഹ മോട്ടോർ കൊടുത്തിട്ടില്ല എന്നാണ് നമുക്ക് ഇതുവരെയുള്ള ഇൻഫർമേഷൻ വഴി അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇനി അതിനോടൊപ്പം തന്നെ നമുക്ക് ഇന്ന് മോർണിംഗ് കുറച്ച് വേറൊരു ഇമേജസ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. MT-15നും അപ്ഡേറ്റ് ചെയ്ത് വരുന്നുണ്ട്. നമുക്കറിയാം ഓൾറെഡി ഇന്ത്യയിൽ ഇതുവരെ സെയിൽ ചെയ്യുന്ന BS6 ആയിട്ടുള്ള എല്ലാ മോഡൽസും ഇനി അപ്ഡേറ്റ് ചെയ്ത് BS6ന്റെ phase 2 ആയിട്ടുള്ള വെർഷനായിട്ട് വരാനായിട്ടുള്ളൊരു കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ചില മോഡൽസ് ചിലപ്പോൾ നല്ല രീതിയിലുള്ള അപ്ഡേഷൻസ് ഒക്കെ കൂടി വരാം. അതല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് BS6 വെർഷൻ 1ൽ നിന്നും phase 2 അല്ലെങ്കിൽ വെർഷൻ 2ലേക്ക് ജസ്റ്റ് ഒരു കൺവേർഷൻ മാത്രമായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ചില ന്യൂസ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ R15ലും ചില അപ്ഡേഷൻസ് വരുന്നുണ്ട്. R15 അപ്ഡേഷൻസ് എന്ന് പറയുന്നത് ചിലപ്പോൾ ചുമ്മാ ഈ ഒരു BS6 ആയിട്ടുള്ള phase 2 നോംസിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള ഒരു അപ്ഡേഷൻ ആയിരിക്കാം. അതിനോടൊപ്പം തന്നെ R15 കണ്ട ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് ഗോൾഡൻ കളർ ആയിട്ടുള്ള അലോയ് വീൽസ് ആയിട്ടാണ് ഏറ്റവും പുതിയ R15 വെർഷൻ 4ന്റെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ഇമേജസ് നമുക്ക് കണ്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും പ്രതീക്ഷിക്കാം. ചിലപ്പോൾ BS6 ആയിട്ടുള്ള ജസ്റ്റ് ഒരു അപ്ഡേഷൻ മാത്രമായിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പുതിയൊരു കാര്യം, ചിലപ്പോൾ MT-15ലെ ഒരു ഡ്യുവൽ ചാനൽ ആയിട്ടുള്ള ABS ആയിട്ടുള്ള ഒരു MT-15 വെർഷൻ 2.0 ആയിരിക്കാം. അത്രേ പറയാനായിട്ട് സാധിക്കുള്ളൂ. പ്രത്യേകിച്ച് യമഹ മോട്ടോർ ഇന്ത്യയുടെ കാര്യമാണ്. നമ്മൾ പ്രതീക്ഷിച്ചതൊന്നും അല്ലല്ലോ അവർ നമുക്ക് തരുന്നത്. GT150 ഫേസർ കണ്ടപ്പോൾ എനിക്കത് നല്ല പോലെ മനസ്സിലായതാണ്. ഒരു FCX എന്ന് പറയുന്ന ഒരു സാധനം തന്നിട്ട് നമ്മളെല്ലാവരും പറ്റിച്ചു. അപ്പോൾ അതിനി പറയണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നും പറയുന്ന കാര്യമാണ് FCXനെ കുറിച്ചിട്ട്. കാരണം അത്രയധികം വിഷമമായതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കാര്യം പറയുന്നത്. അതിനോടൊപ്പം തന്നെ ഈ ചൈനയിൽ കൊടുത്തിട്ടുള്ള GT150 ഫേസിൽ കണ്ടപ്പോൾ നമുക്ക് അതോടുകൂടെ നമ്മളെല്ലാം പോയി. അത്രയും നല്ല വണ്ടി ചൈനയ്ക്ക് കൊടുത്തിട്ട് ഇന്ത്യക്ക് കിട്ടിയ വണ്ടി എന്ന് പറയുമ്പോൾ പോട്ടെ. ഇനി അടുത്ത മോഡൽ എന്ന് പറയുന്നത് ഇനി അടുത്തൊരു ലോഞ്ച് എന്ന് പറയുന്നത് ബിഗ് വിങ്ങിന്റെ ഹോണ്ടയുടെ ബിഗ് വിങ്ങിൽ പുതിയൊരു മോട്ടോർ സൈക്കിൾ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഏതാണ് മോഡൽ എന്നൊന്നും നമുക്ക് ഇതുവരെയായിട്ടും അന്വേഷിച്ച് കണ്ടുപിടിക്കാനായിട്ടോ അല്ലെങ്കിൽ അതിന്റെ ഇൻഫർമേഷൻ ഒന്നും ലഭിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ CB500F ആയിരിക്കാം. പല ഷോറൂംസിലും CB500F അവർ ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. ഇനി ആ ഒരു മോഡൽ ലോഞ്ച് ചെയ്യാൻ പോകുന്നതാണോ, അതല്ലാന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും പുതിയൊരു മോഡല് വരുന്നുണ്ടോ, CBR 250 അല്ലെങ്കിൽ CBR 300
അങ്ങനെ എന്തെങ്കിലും മോഡൽ ലോഞ്ച് ചെയ്യാൻ പോകുന്നുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് അറിയില്ല. അതിനോടൊപ്പം തന്നെ ഹോണ്ടയുടെ ഫയർ ബ്ലേഡ് CBR 1000 ഹോണ്ടയുടെ ഫയർ ബ്ലേഡ് അവരുടെ വെബ്സൈറ്റിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് തിരിച്ച് അവരുടെ വെബ്സൈറ്റിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ അതിൻ്റെയും ഒരു ഒഫീഷ്യലായിട്ടുള്ള ഒരു ലോഞ്ച് ഉണ്ടാവാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്. ഞാനൊരു കാര്യം പറയാനായിട്ട് മിസ് ചെയ്തു പോയി. കാരണം എന്ന് പറയുന്നത് യമഹയുടെ ഈ പറയുന്ന 3 മോട്ടോർ സൈക്കിളും FCX, യമഹ R15 വേർഷൻ 4ൻ്റെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള വെർഷൻ, MT15 വേർഷൻ 2ൻ്റെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള വെർഷൻ, ഇതിൻ്റെയൊക്കെ ലോഞ്ച് വരാൻ പോകുന്നത് 13th February ആയിരിക്കും. ഓൾറെഡി ഷോറൂംസിനൊക്കെ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. 13ാം തീയതിയാണ് ലോഞ്ച് വരുന്നത്. ഹോണ്ട പുതിയൊരു മോട്ടോർ സൈക്കിൾ കൂടി കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ സ്പൈ ഷോട്ടല്ല, അതിൻ്റെ സ്കെച്ച് കാര്യങ്ങളൊക്കെ ലീക്ക് ആയിട്ടുണ്ട്. ഹീറോ സ്പ്ലെൻഡറിനെ മറികടക്കാനായിട്ടുള്ള ഹോണ്ടയുടെ ഒരു കമ്പ്യൂട്ടർ മോട്ടോർ സൈക്കിളാണ് കൊണ്ടുവരാൻ പോകുന്നത്. അതിന്റെ സ്കെച്ചാണ് ഇപ്പോൾ ലീക്ക് ആയിട്ടുള്ളത്. ഹോണ്ടക്കാര് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോർത്ത് ബേസ് ചെയ്തിട്ടുള്ള ഒരു സെയിലാണ് കൂടുതലും നോക്കുന്നത്. നമുക്കറിയാലോ, നമ്മുടെ ഇപ്പോൾ സൗത്തിലുള്ള ആളുകൾ കൂടുതലും പ്രതീക്ഷിക്കുന്നത് ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളാണ്. പക്ഷെ ഹോണ്ടയുടെ ഒരു കുറച്ച് അറിയാവുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെയായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അവരിപ്പോഴും കോൺസെൻട്രേഷൻ കൊടുക്കുന്നത് നോർത്തിലുള്ള കമ്പ്യൂട്ടർ മോട്ടോർ സൈക്കിളിന് വേണ്ടി. നോർത്തിലെ ആളുകൾ യൂസ് ചെയ്യുന്നത് കമ്പ്യൂട്ടർ മോട്ടോർ സൈക്കിളാണ് കൂടുതലും. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കമ്പ്യൂട്ടർ മോട്ടോർ സൈക്കിളാണ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളൊന്നും അല്ലെങ്കിൽ ഒരു സ്മോൾ കപ്പാസിറ്റി ആയിട്ടുള്ള ഒരു എൻഡ്യൂറോ ട്രയൽ ബൈക്ക്, ഇപ്പോൾ ഹീറോ എക്സ്പൾസിനെയൊക്കെ കോമ്പറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു മോഡലൊന്നും കൊണ്ടുവരാനായിട്ടുള്ള ഒരു ചാൻസ് ഇല്ല. അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും. കുറച്ചധികം കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇനി അടുത്തൊരു ലോഞ്ച് ഇപ്പോൾ ഓൾറെഡി പോസ്റ്റും കാര്യങ്ങളൊക്കെ SD എന്ന് പറയുന്ന ബ്രാൻഡ് ഷെയർ ചെയ്യുന്നുണ്ട്. അവരുടെ കുറച്ച് മോഡൽസ് അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്ഡേഷൻ എന്ന് പറയുന്നത് കളേഴ്സിലുള്ള അപ്ഡേഷനാണ്. ചിലപ്പോൾ കളറിലുള്ള അപ്ഡേഷൻ മാത്രമായിരിക്കില്ല, BS6 Phase 2ലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള അപ്ഡേഷൻസ് ആയിരിക്കാം. റോഡ്സ്റ്റർ, സ്ക്രാംബ്ലർ, അഡ്വഞ്ചർ, ഇതിനൊക്കെ പുതിയ കളേഴ്സ് വന്നിട്ടുണ്ട്. വൈറ്റ് ഔട്ട്, ബ്ലാക്ക് ഔട്ട്, പിന്നെ സ്പ്ലിറ്റ് ആയിട്ടുള്ള ഒരു ഡ്യുവൽ ടോൺ കളേഴ്സ്, അങ്ങനെ പല മോഡൽസും അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെയാണ് ഇതുവരെയുള്ള ന്യൂസസ് വരാൻ പോകുന്ന മോട്ടോർ സൈക്കിളിനെ കുറിച്ചിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. താങ്ക്സ് ഫോർ വാച്ചിങ്. സീ യു നെക്സ്റ്റ് വീഡിയോ. അണ്ടിൽ ദെൻ, ചാ.